സോ ഗൈസ്, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ മർമ്മ ട്രീറ്റ്മെൻറ്റ് ടിപ്സിൻ്റെ രണ്ടാമത്തെ ഒരു ടെക്നിക്സാണ് കാണിച്ചു തരുന്നത്. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ ഹിക്കപ്സ് അല്ലെങ്കിൽ നമുക്ക് സ്നോറിങ് കൺട്രോൾ ചെയ്യാം. സ്നോറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂർക്കം വലി എന്നൊക്കെ പറയുന്ന ഇത് കൺട്രോൾ ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ ഒരു വർമ്മസ്ഥാനം തന്നെയാണ് ഈ രണ്ട് കാര്യത്തിന് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് ഈ വർമ്മസ്ഥാനം ചെയ്യുന്നതോടുകൂടി നമുക്ക് തലവേദന, അത് ഹെഡ് ഏക്ക് കുറഞ്ഞു കിട്ടും. നമ്മൾ ചെയ്യാൻ പോകുന്ന മെത്തേഡ് ഈ നേർവർമ്മത്തിലാണ് നമ്മൾ മെത്തേഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തൊണ്ടക്കുഴി, ഈ നമ്മൾ കാണുന്ന ആദംസ് ആപ്പിളിൻ്റെ താഴത്തുള്ള ഈ തൊണ്ടക്കുഴിയിൽ നിന്ന് ആ പേഷ്യൻറ്റിൻ്റെ 10 വിരൽ, ഇപ്പോൾ ഒരു 4 വിരൽ നമ്മൾ ആദ്യം തൊണ്ടക്കുഴിയോട് ചേർത്ത് വെച്ചു, പിന്നെ അടുത്ത 4 വിരൽ വെച്ചു. ഇത് കഴിഞ്ഞ് ഈ കൈ എടുത്തതിന് ശേഷം ഈ ഒരു 2 വിരലും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടുന്ന് 10 വിരലാണ് കിട്ടുന്നത്. ഈ 10 വിരൽ, 10ാമത്തെ വിരൽ ആളോട് നീക്കാൻ പറഞ്ഞതിന് ശേഷം നീക്കിക്കോ. കൈ മൊത്തം എടുത്തോളൂ. ഈ കൈ ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കണം, വീണ്ടും ഈ 2 കൈയുടെയും ഈ 3 വിരലുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനെ കുറച്ച് ഇങ്ങനെ നമ്മൾ തള്ളി പിടിക്കുന്ന സമയത്ത് ഈ ഭാഗം വെളിയിലോട്ട് നിൽക്കും. ഈ ഭാഗം ഉപയോഗിച്ചിട്ടാണ് നേർവർമ്മത്തിലും അതേപോലെ തന്നെ ഇത് തൊട്ട് പുറകിൽ, നേർവർമ്മത്തിന് നേരെ പുറകിൽ വെച്ചതിന് ശേഷം ചെറിയ രീതിയിൽ അമർത്തി മുകളിലോട്ട് വലിച്ച് തിരിച്ച് അതേ പൊസിഷനിൽ തന്നെ കൊണ്ടു നിർത്തുക. എന്നിട്ട് കൈയെടുക്കുക. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു പേഷ്യൻറ്റിന് നമ്മളിത് 3 തവണയാണ് ചെയ്തു കൊടുക്കേണ്ടത് ആഴ്ചയിൽ. അത് ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഒരു ദിവസം ഇടവിട്ട് നമ്മൾക്ക് ഇത് ചെയ്യുന്നതോട് കൂടിയിട്ട് കുറേ മാറ്റങ്ങൾ ഈ സ്നോറിങ്, കൂർക്കം വലിയിലാണെങ്കിലും അതുപോലെ ഇക്കിൾ കണ്ടിന്യൂസ് ആയിട്ട് ചില ആളുകൾക്ക് ഇക്കിൾ വരുന്നത് അത് മാറ്റിയെടുക്കാനും നമുക്ക് പറ്റുന്നു. മർമ്മ ട്രീറ്റ്മെൻറ്റ് ടിപ്സിൻ്റെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യുക. താങ്ക് യു ഗൈസ്.